Audio Jungle. Audio Jungle. നമുക്ക് രാവിലെ നല്ലൊരു വാളയടിച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല ഒരു 3 കിലോയ്ക്ക് മേളിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നല്ല കുഴപ്പമായിരുന്നു, കാരണം അവൻ ഇച്ചിരി വിരളിയായിരുന്നു. അതിൻ്റെ ഒരു പരുവത്തിൽ തൻപാട്ടി സൈഡിൽ കൊണ്ടുവന്ന് സ്പൈഡർ ഹുക്കായിരുന്നു. അതിൻ്റെ പള്ളയ്ക്കും അവിടെ ഇവിടെയൊക്കെ കൊരുത്തതിൻ്റെ പേരിൽ അവൻ സൈലൻ്റായി. നല്ല കാലാവസ്ഥയാണ്, വെയിലുണ്ട്, എന്നാലും നല്ല തെളിഞ്ഞ അന്തരീക്ഷമായതുകൊണ്ട് മീൻ അടിക്കാൻ ചാൻസ് ഏറെയാണ്. ഓക്കെ. അങ്ങനെ നല്ല കാലാവസ്ഥയൊക്കെയാണ്. എന്തുവായാലും അടുത്ത് നോക്കട്ടെ. നമ്മൾ ചൂണ്ടയൊക്കെ അടിച്ചിട്ടേക്കാണ്. എന്തെങ്കിലുമൊക്കെ മീൻ കിട്ടും, കിട്ടാതിരിക്കത്തില്ല. നല്ല കാലാവസ്ഥയാണ്. എല്ലാവരും ഓക്കെ, ബൈ.